ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനലിൽ നമ്മൾ ഒരുപാട് നാളായിട്ടാണ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്നിപ്പോൾ ഞാൻ ചെറിയൊരു ഫാം, നമ്മളെ വൈഫ് ഹൗസിലുള്ളൊരു ഫാം കുറേ ആയി ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കരിങ്കോഴികളുണ്ട്, അതുപോലെ നാടൻ കോഴികൾ, അതുപോലെ തന്നെ നമ്മളെ കോഴിമുട്ട വിരിയിപ്പിക്കുന്ന ഇൻക്യുബേറ്റർ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വൈഫിൻ്റെ ഫാദറാണ് ഉണ്ടാക്കുന്നത്. ഇൻക്യുബേറ്ററിൽ കോഴിൻ്റെ മുട്ട വിരിയിച്ച് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിരിയിച്ച കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ വീടിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ ഒരുപാട് ഫുൾ എല്ലാ സ്പേസും ഓരോന്നായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ചെടികളും നമ്മളെ കുരുമുളക്, കാര്യമായിട്ട് മറ്റേ കുരുമുളക് ഉണ്ട് കേട്ടോ. നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകില്ലേ, ഈ കാണിച്ചു തരാം. ഈ കുരുമുളക് കണ്ടോ, ഈ കുരുമുളകിൻ്റെ ഇത്ര വലുപ്പം ഇതുണ്ടാവുള്ളൂ. പക്ഷേ ഇതിമ ഉണ്ടാവുന്ന ഓരോ കുരുമുളകിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. കുരുമുളകിൻ്റെ എന്താ പറയുക, ആ തണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ ഒക്കെ നുള്ളി പോയതാണ്. നല്ല സൈസിൽ ഇത് കണ്ടോ, ഇത്ര സൈസിൽ തന്നെ കുരുമുളക് ഇങ്ങനെ കായ്ച്ചു വരും. അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്ന സിസ്റ്റമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ പല സിസ്റ്റങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ കോഴിക്കോട് ഉണ്ടല്ലേ, ഇതൊക്കെ ഇപ്പോൾ അങ്ങനെ കായ്ച്ച കുരുമുളകുകളാണ്. അവിടെ ഒരുപാട് ചെടികളുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് ഉപ്പാനോട് ചോദിക്കാം. അതിന് മുന്നേ ഇപ്പോൾ നമ്മളെ കോഴിക്കളെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ കോഴിക്കോട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, വീടിൻ്റെ മുകളിലാണ്. വീടിൻ്റെ മുകളിൽ രണ്ട് സൈഡിൽ ഇതാ ഇവിടെ ഇങ്ങനെ നെറ്റ് കെട്ടി, ഇതൊക്കെ ഫാദർ ഒറ്റയ്ക്ക് ചെയ്തതാണ് കേട്ടോ. ഞാൻ ചെയ്താൽ കുറേ കരിങ്കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്. നമുക്കിതാ കോഴിൻ്റെ കൂടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാം. ഇതാണ് കണ്ടില്ലേ, കരിങ്കോഴികൾ കണ്ടില്ലേ, ഫുള്ള് കരിങ്കോഴിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഫാദർ കേട്ടോ, വൈഫിൻ്റെ ഉപ്പയാണ്. ഉപ്പാൻ്റെ ഓരോ സെറ്റപ്പുകളാണത്. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. കരിങ്കോഴികളെ മുട്ടയൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഫാദറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഈ കോഴിമുട്ടനെ ഇവിടെ വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇൻക്യുബേറ്റർ സെയിൽ ചെയ്യുന്നുണ്ട്, വിരിയിപ്പിക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ടല്ലോ, അതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ നാടൻ കോഴികൾ കേട്ടോ. നാടൻ കോഴികളും കുറേ ഒരുപാടുണ്ട്. ഈ വലിയ കരിങ്കോഴികളൊന്നും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ നമുക്ക് മുട്ട വിരിയിപ്പിക്കാൻ വേണ്ടി, കുത്തുമുട്ടൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വളർത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊന്നും ഇവിടെ സെയിൽ ചെയ്യുന്നില്ല. നേരെ കുറച്ച് കരിങ്കോഴിൻ്റെ മുട്ട സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ വിരിയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ടകൾ കൊടുന്നു വന്നു കഴിഞ്ഞാൽ മുട്ട ഇടൽ തുടങ്ങിയ ഇപ്പോൾ ഇതിൽ നിന്നിപ്പോൾ നമ്മൾ ഒരു ബാച്ച് മുട്ട എടുത്തിട്ട് ഇപ്പോൾ വിരിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ താഴത്തുണ്ട്, സെയിലിനായതാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇൻക്യുബേറ്റർ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുന്ന് വെച്ച ബോക്സുകളാണ്. അപ്പോൾ ഓർഡറിനനുസരിച്ച് ഇതിമൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലാണ് കേട്ടോ. താഴത്ത് നമ്മളവിടെ വിരിയിപ്പിക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ സാമ്പിൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻക്യുബേറ്ററാണ്. അപ്പോൾ താഴത്ത് കുറേ ഇരിക്കണം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അവിടെ വീടിൻ്റെ അകത്തുള്ള റൂമിൽ തന്നെ കേട്ടോ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻക്യുബേറ്ററുകൾ ഇപ്പോൾ അതാ റെഡി ആയിട്ട് സെയിലിനായ ഇൻക്യുബേറ്ററാണിത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഈ കോഴിമുട്ട വെച്ചിട്ട് 21 ദിവസം കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾ വരും. ഇതാ തുറന്ന് വെച്ചേട്ടാ, ഇതാ തുറന്നാണിപ്പോൾ. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ വിരിയിപ്പിക്കാൻ വെച്ചതാണ്. ഇതിപ്പോൾ എത്ര ദിവസം കഴിക്കണം വെച്ചിട്ട്? ഇത് വെച്ചിട്ട് കഴിഞ്ഞ 1-ാം തീയതി വെച്ചാണ്. 1-ാം തീയതി. അല്ല, ഇതിൽ പല മുട്ടകളുണ്ട് കേട്ടോ. ഫാൻസി കോയിൻ്റെ ഉണ്ട്, കരിങ്കോഴികളൊക്കെ ഉണ്ട്. ഇത് വെള്ളം വെച്ച് മറ്റേ ഹ്യൂമിഡിറ്റി ചെക്ക് ചെയ്യാനാവില്ല. വെള്ളത്തിൽ വെള്ളം വറ്റണതിനനുസരിച്ച് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എല്ലാ സെറ്റപ്പുള്ള ഇൻക്യുബേറ്ററാണ് കേട്ടോ. ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ നമ്മൾ കൈയായിട്ട് ഇതാക്കി കൊടുക്കേണ്ടി വരില്ല, തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ആക്കി കൊടുക്കണം. നമ്മൾ രാവിലെ വൈകുന്നേരം ഒന്ന് ഇങ്ങനെ വെല്ലം ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. ഇളക്കം കൊടുക്കുക. 18 ദിവസം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ 3 ദിവസം നമുക്ക് ആച്ചിങ്ങനെ ദിവസം അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യം.
അതിനെ വിരിഞ്ഞ് പിന്നെ 3 ദിവസം കഴിഞ്ഞാൽ പുള്ളി വിരിഞ്ഞ് ഇറങ്ങും. കുഞ്ഞുങ്ങൾ ഇറങ്ങും. ഇതിപ്പോൾ എത്ര ശതമാനം കിട്ടുന്നുണ്ട്? ഇപ്പം ഇതൊരു 90-85% എങ്ങനെയാലും കിട്ടുന്നുണ്ട് അല്ലേ? ശരിക്കുള്ള ഒറിജിനൽ മുട്ടയാണെങ്കിൽ കൊത്തുമുട്ടയാണെങ്കിൽ നമുക്ക് നമ്മളെ മുട്ട ഇപ്പൊ 90% കിട്ടും. ഒരു 80 മുട്ട വെച്ചിട്ട് 70 വരും. ഇവിടെ നമ്മളെ മുട്ട കൊടുത്താൽ നമ്മള് കൊത്തുമുട്ട ആയതുകൊണ്ട് ചേവരും കൂടി പടിങ്ങളുള്ള മുട്ട വിരിയുള്ളൂ. ഇതിപ്പോ നമ്മള് വിരിഞ്ഞ കുട്ടിയാണ്. ഇത് ഏകദേശം എത്ര ഇതിപ്പോ കഴിഞ്ഞ 25-ാം തീയതി ആണ് വിരിഞ്ഞത്. ഒരു 15 ദിവസമായി മൂടറിന് ശേഷം കഴിഞ്ഞു പോകുന്നത്. 5 ദിവസം കഴിഞ്ഞാൽ മൂടർ മാറ്റുന്നത് വാക്സിനൊക്കെ കൊടുത്തതാണ്. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതിപ്പോ സെയിലിന് റെഡി ആയതാണ്. സെയിൽ ഏകദേശം ഓർഡർ ആയതാണ്. ഇതിലധികം കരിങ്കോയി കുട്ടികളാണ്. നാടനുണ്ട്, കുറച്ച് നാടനുണ്ട്, കരിങ്കോയി പക്ഷെ കൂടുതൽ ടൈം കഴിഞ്ഞിപ്പോ ഇത് നമ്മൾ ഈ ബൾബ് മാറ്റിരിഞ്ഞ് കൂട്ടിലിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കൊടുക്കാനുള്ള ഓർഡറാണ്. നാളെ കൊണ്ടുപോകും. ഇവ ബിരിക്കാണ്ട് പിന്നെ ഡയോൾഡ് കുഞ്ഞുങ്ങൾ കൊടുക്കുന്നുണ്ട്. 1 ദിവസമായ കുട്ടികളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വിരിഞ്ഞ് കഴിക്കാൻ കൊടുക്കും. ഇത് 2 വാക്സിനൊക്കെ കൊടുക്കും. വാക്സിനെ കൊടുത്ത് അത് 2 വാക്സിൻ കൊടുത്ത് 15 ദിവസം കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞാൽ 2 വാക്സിൻ കൊടുക്കണം. അത് കൊടുത്താണ്. നമ്മളെ ഇൻക്യുബേറ്റർ ആവശ്യക്കാരൊക്കെ വിളിക്കാട്ടോ. ഇൻക്യുബേറ്റർ ഇവിടെ നിന്ന് ഉണ്ടാക്കി തരും. എല്ലാ സിസ്റ്റം എന്തെങ്കിലും എല്ലാം റെഡിയാക്കി തരും. നമ്മൾ കൊടുക്കണേ. ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ ഇതിപ്പോ ഒന്ന് ടെസ്റ്റിങ് നടക്കുകയാണ്. ഇതിനിപ്പോ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ അടുത്ത് ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇത് ഏകദേശം കംപ്ലീറ്റ് ആയതാണ്. ഇതൊക്കെ ഇപ്പൊ പണി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്പർ കൊടുക്കാം, വിളിച്ചാൽ മതി. ബാറ്ററിക്ക് അല്ലേ? നമ്മൾ കറണ്ട് വീട്ടിൽ പോകാൻ നമ്മൾ ചെറിയ കാർട്ടൊക്കെ ബാറ്ററി 6 വോൾട്ടിന്റെ ബാറ്ററി വെച്ചാല് വർക്ക് ചെയ്യും. അതിലൊരു പിന്നുണ്ട്. ആ പിന്നീട് ഊരിയാൽ നമ്മുടെ ഒരു പിന്നുണ്ട്. ആ പിന്നീട് ഊരിയാൽ നമുക്ക് നേരത്തെ കറണ്ട് കൊടുക്കാം. കറണ്ട് പോയ ബാറ്ററി കൊടുക്കും. ഇവിടെ നമ്മുടെ ബാറ്ററിന്റെ പിന്ന് കൊടുത്തുകൊണ്ട് ചെയ്യാം. ഇതിവിടെ കറണ്ടിന് അഡാപ്റ്റർ കൊടുക്കാം. 2 ടൈപ്പ് പോലെ. കറണ്ട് ഇല്ലാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടാകണ്ട. ചെറിയ ബാറ്ററി സെറ്റപ്പ് ചെയ്താൽ 4 മണിക്കൂറൊന്നും കറണ്ട് പോയാലും പ്രശ്നമില്ല, പോവില്ല. ഫുള്ള് വരാൻ തന്നെ കൊത്തുമുട്ടാനോ ആണത്. ബിരിയാണി ശരിക്കും കൊത്തുമുട്ടാ. ഇത് തെർമോക്കോളിന്റെ ഈ കനുള്ള തെർമോക്കോളാണ് നമ്മൾ ഉണ്ടാകുന്നത്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള തെർമോക്കോളാണ്. ഗ്ലാസ് വെക്കാൻ വേണ്ടിട്ട് ഇത് കട്ട് ചെയ്തിട്ടാണ്. എത്ര നല്ല കട്ടിയുള്ള തിക്നെസ് വരുന്നുണ്ട് കേട്ടോ ഈ തെർമോക്കോളിന്റെ ബോക്സ്. നല്ല കണ്ടീഷനുള്ള തെർമോക്കോളാണ്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കണ്ടിട്ട് കോഴിമുട്ട, അതായത് കരിങ്കോയിൻ്റെ മുട്ട, കരിങ്കോയിക്കള് കുഞ്ഞുങ്ങൾ, ഈ ലേവളുടെ കുഞ്ഞുങ്ങൾ വരെ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കോഴിമുട്ട ഇവിടെ വിരിയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതും ഇവിടെ ചെയ്തു തരും. പിന്നെ ഇൻക്യുബേറ്റർ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്പറിൽ വിളിക്കുക, ഉപ്പാനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഓക്കെ, ഇതൊക്കെ കരിങ്കോയിക്കളെ മുട്ട കേട്ടോ. അതിപ്പോൾ അടുത്ത ബാച്ച് നമുക്ക് വിരിയിപ്പിക്കാൻ വേണ്ടി വെക്കാനുള്ളതാണ്. അതുപോലെ തന്നെ സെയിലിനൊക്കെ ഉള്ള കോഴിമുട്ട കണ്ടത്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ കൊത്തുമുട്ടാണ്, ഒക്കെ കൊത്തുമുട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ ഇവിടെ വിരിയിച്ചിട്ട് ഏകദേശം 90-95% കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ച് വെച്ച് രണ്ടാമത്തെ ബാച്ച് വെച്ച് ഇതിപ്പോൾ 3ാമത്തെ ബാച്ചൊക്കെ ഉള്ളതാണ്. ഇതിന് ആവശ്യക്കാർ സെയിലിനും ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ഇതൊക്കെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. മറ്റേ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന ഐറ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ ഓരോ പാത്രത്തിൽ മണ്ണാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടില്ല, ഇപ്പോൾ കുരുമുളകൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പഴുത്ത് വലിയ തോട്ടായിട്ട് നിൽക്കണതാണ്. ഇത് കണ്ടില്ല, മുളക് കണ്ടില്ലേ. ഇത് മറ്റേ ചാമ്പൊക്കെയാണല്ലോ. ഇത് ചാമ്പ കണ്ടില്ല, ചെറിയ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. നിലത്തൊന്നും വീടിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ചാമ്പൊക്കെയാണ്. അപ്പോൾ അത് അധികം സൈസാവില്ല, പക്ഷെ നമുക്ക് കായ്ച്ചു വരും ചെയ്യും. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഏതാണ് തെക്കനോ? കുരുമുളക് തെക്കനാണ്. തെക്കനായിട്ടുള്ള ഒരു കുരുമുളകാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ് സാധനം. ഈ ചെടിയിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യണത്. ഇതേതാണ് ചെടി? ഈ ചെടിയിൽ ഇത് കട്ട് ചെയ്ത് എന്തിന്റെ ചെടിയാ? ഇതെന്തിന്റെ ചെടിയാ? തൃപ്പല്ലി എന്നാണ് ചെടി. തൃപ്പല്ലി. ഇതില് കട്ട് ചെയ്തിട്ട് ഇതിന്റെ അതും കൂടി ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കല്ലേ? ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതൊരു അടിയുള്ള മരം ഫുള്ള് ഇത് മേലെ കുരുമുളക് തൈ. വെള്ളത്തിൽ ചളിയിലൊക്കെ നിൽക്കുന്ന ചെടിയാണ്. പിന്നെ വിക്സ് തുളസി. വിക്സ് തുളസി. വിക്സ് ഉണ്ടാക്കുന്ന തുളസിയാണ്. സാധാ തുളസിയല്ല, ഒരു വെറൈറ്റി തുളസി. അതായത് സാധാ നമ്മളെ വിക്സ് മാതിരിക്കാൻ തന്നെയാണ്. ഇത് നമ്മളെ സാധാ തുളസി, ഇത് വിക്സ് തുളസി. നല്ല ഗ്യാസാണ് കേട്ടോ, വിക്സിന്റെ അതേ ഗ്യാസാണ് ഇത്. ഇതൊക്കെ നമ്മൾ ആവി പിടിക്കുമ്പോ അതിലൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? ആവി പിടിക്കുക. പിന്നെ നമ്മൾ കട്ടൻ ചായ ഉണ്ടാകുമ്പോൾ അതിലിട്ട് ഇതുണ്ട്. ഒരു മാങ്ങന്റെ മാവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മൂച്ചി എന്നൊക്കെ പറയും.
ഇതിന്റെ സൈസ് നോക്കിയാൽ ഒരു ബക്കറ്റിലാണ് ഇത് വെച്ചിട്ടുള്ളത്. പക്ഷെ അത് ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വന്ന സാധനം ഇതിമൊരു പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിമ ഒരു വട്ടം കായ്ച്ച് ഇതിമത്തെ മാങ്ങ എടുത്തതാണ്. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലേ, മേലെ തന്നെ ഇങ്ങനെ ചെറിയ പാത്രത്തിലാക്കി തന്നെ വെക്കാം. സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ വീടിന്റെ മുകളിൽ വെക്കാൻ പറ്റുന്ന സാധനം. റംബൂട്ടാനല്ലേ? ചുവന്ന ഒരു പ്ലാവ് ഉണ്ടല്ലോ, ആ ചക്ക ഉള്ളി ചോപ്പായി കാണുള്ള തൈ കൊണ്ടു വെച്ചാൽ മതി.